ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീഭഗവദ്കമലം ശ്രീഗുരോन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം ഹരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനം ലെവൽ 2 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 1-ാം അധ്യായം കുറച്ച് ഫാസ്റ്റ് ആയിട്ട് പറഞ്ഞു അല്ലേ. ഇപ്പോ 1-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത് 2 സൈന്യങ്ങളിലെ പ്രധാനപ്പെട്ട സേനാ നായകന്മാരെയൊക്കെ പറഞ്ഞു. പിന്നെ അർജുനൻ ധാർമ്മികനായതുകൊണ്ട്, ധർമ്മബോധമുള്ള ആളായതുകൊണ്ട് എന്താണ് വിഷാദഗ്രസ്തനായി പൂജനീയരായ ഗുരുജനങ്ങളെ, പിതാമഹനെ, അതുപോലുള്ള മുതിർന്നവരെയൊക്കെ വധിക്കണമല്ലോ യുദ്ധത്തിലൂടെ എന്നോർത്ത് സങ്കടപ്പെട്ടു. പിന്നെ കുലനാശം സംഭവിക്കും, സ്ത്രീകൾ ദുഷിച്ചു പോകും, അങ്ങനെ വംശപരമ്പര മുഴുവനും അധപ്പതിക്കും എന്നൊക്കെയുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഇനി ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വില്ലും ശരവും താഴെയിട്ട് തേർത്തട്ടിലിരുന്നു. അതാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ 2-ാം അധ്യായത്തിലേക്ക് പോകാണ്. ഈ 2-ാം അധ്യായം എന്ന് പറയുന്നത് മുഴുവൻ ഭഗവത്ഗീതയുടെ സാരസംഗ്രഹം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു അധ്യായമാണ്. പ്രധാനപ്പെട്ട അധ്യായമാണ് 2-ാം അധ്യായം. അതിൽ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എല്ലാം പറയുന്നുണ്ട്. പിന്നെ ഒരു യോഗിയുടെ അവസ്ഥ, സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ് എന്നെല്ലാം അവിടെ പറഞ്ഞു തരുന്നുണ്ട്. ആത്മതത്വമാണ് അവിടെ പറഞ്ഞു തരുന്നത്. നമ്മള് ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട ആത്മാവിനെ കുറിച്ചുള്ള അറിവ്, ആത്മതത്വം ഭഗവാൻ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് പോകാം നമുക്ക് 2-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. ഗീതാ വിഷയ സംഗ്രഹം എന്നുള്ള ആ 2-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അർജുനൻ ഹരേ കൃഷ്ണ. സഞ്ജയനാണ് 1-ാമത്തെ ശ്ലോകം പറയുന്നത്. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം വാച മധുസൂദന. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അർജുനൻ വിഷാദഗ്രസ്തനായിട്ട് തേർത്തട്ടിലിരുന്നു എന്നാണ്. അങ്ങനെ കരുണയുള്ള ആ അശ്രുക്കൾ പൊഴിക്കുന്ന ആ കണ്ണുകളോടെ നിൽക്കുകയാണ് അർജുനൻ. ആ അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയാൻ തുടങ്ങാണ്,
ഭൗതികമായിട്ടുള്ള അനുകമ്പ, വിലാപം, കണ്ണുനീര് എല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ ഭൗതിക ചിന്തകള്, ഭൗതിക വീക്ഷണകോണിലൂടെ മാത്രം കാണുമ്പോഴാണ് നമുക്ക് ഈ അനുകമ്പ, വിലാപം, കണ്ണുനീര് എല്ലാം അറിയുന്നത്. അതെന്താ? ആത്മാവിനെ കുറിച്ചുള്ള അറിവില്ലായ്മ, അതിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പോ നമ്മുടെ ഈ ശരീരം കൂടി വന്നാൽ ഒരു 100 വർഷം ഉണ്ടാവും, അല്ലെ? ആത്മാവ് അങ്ങനെയല്ല, നശിക്കാത്തതാണ്. അപ്പൊ ആ ശാശ്വത ആത്മാവിനോടാണ് നമുക്ക് അനുകമ്പ വേണ്ടത്. അതാണ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നത് എന്ന് പറയാണ്. അപ്പൊ നമ്മൾ ഒരു പിക്ചർ മുമ്പ് കണ്ടിട്ടുണ്ട്, അല്ലെ? ഇപ്പൊ ഒരാള് മുങ്ങിച്ചാവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് ജാക്കറ്റ് അല്ല രക്ഷിക്കേണ്ടത്, അയാളെയാണ് രക്ഷിക്കേണ്ടത്. അതുപോലെ ഈ ഭൗതിക ശരീരത്തെ രക്ഷിക്കാനല്ല, ആത്മാവിനെയാണ്, അല്ലെ, പുഷ്ടിപ്പെടുത്താൻ നോക്കേണ്ടത് നമ്മള്. ഇപ്പൊ മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. ഇപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. ഇപ്പൊ മധു എന്ന രാക്ഷസനെ കൊന്നപ്പോഴാ ഭഗവാന് മധുസൂദനൻ എന്ന് പേര് വന്നത്. ഇപ്പൊ ഇവിടെ അർജുനൻ ആ യുദ്ധോത്സുകനാവാതെ, അല്ലെ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താണ്? അർജുനന്റെ ആ വ്യാമോഹം, അല്ലെ, അനുകമ്പയാല്, അതുപോലെ വിലാപം, കണ്ണുനീര്, ഇതൊക്കെ എന്തുകൊണ്ടാണ്? അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പോ ആ അസുരനെ, ആ വ്യാമോഹം എന്നുള്ള അസുരനെ ഇപ്പൊ നശിപ്പിക്കുകയാണ് ഈ സമയത്ത് ആവശ്യം എന്നാണ് നമ്മൾ കരുതേണ്ടത്. ഇപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാൻ ഉവാച കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അർജുനൻ ഇതുപോലെയല്ല. അർജുനൻ, അല്ലെ, വില്ലാളി വീരനായിട്ടുള്ള അർജുനനാണ് ഏതൊരു ശത്രു മുമ്പിൽ വന്നാലും അവർക്ക് പിന്നെ ജയമില്ല. അർജുനന്റെ മുമ്പിൽ വന്നാല് അത്രയും വില്ലാളി വീരനായിട്ടുള്ള മിടുക്കനായ അർജുനൻ ഇപ്പൊ പറയാണ്, എനിക്ക് എന്റെ ദേഹം തളരുന്നു, എനിക്ക് ഒന്നും ചെയ്യാൻ, ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയാണ്. ഇപ്പൊ ഭഗവാൻ ചോദിക്കാണ്, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഇങ്ങനെ മാലിന്യം? കുതസ്ത്വ കശ്മലം ഇതം എന്നാണ്, കശ്മലം എന്നാ പറയണേ. അങ്ങനെയുള്ള മാലിന്യം നിനക്ക് എങ്ങനെയാണ് വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല, അല്ലെ? മനുഷ്യജന്മം, ആ ജീവിതത്തിന്റെ മൂല്യം അറിയാവുന്ന ആള് സ്വധർമ്മം കൃത്യമായിട്ട് അനുഷ്ഠിക്കുകയല്ലേ വേണ്ടത്. ഇത് നിന്നെ പോലെയുള്ള ഒരാൾക്ക് യോജിച്ചതല്ല. ഞാൻ അറിയുന്ന അർജുനൻ ഇതുപോലെയല്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിലാണ് നീ പ്രവർത്തിക്കുന്നതെങ്കിൽ നീ ഉപരിലോകങ്ങളിലേക്കല്ല, ദുഷ്കീർത്തിയിലേക്കാണ് അത് നിന്നെ നയിക്കുക എന്ന് ഭഗവാൻ പറയാണ്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. നമ്മൾ മുമ്പ് പഠിച്ചു, അല്ലെ? ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദതേ എന്നാണ്. അപ്പൊ ഓരോരുത്തരും ആ പരബ്രഹ്മ സാക്ഷാത്കാരം ചെയ്യുന്നത് ഓരോ ഭാവത്തിലാണ്. ആദ്യം കുറച്ചു മാത്രം മനസ്സിലാക്കുന്നവരെ ബ്രഹ്മമായിട്ടാണ് കാണുക, അല്ലെ? സാക്ഷാത്കാരം ലഭിക്കുക. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മ ജ്യോതിസ്. പിന്നെ കുറച്ചും കൂടെ ഭഗവാനെ കുറിച്ച് അറിയുമ്പോൾ ഭഗവാൻ ഒരു പരമാത്മാവായിട്ട്, ചതുർഭുജനായിട്ട് അങ്ങനെ സാക്ഷാത്കരിക്കും. പിന്നീട് പൂർണ്ണമായി ഭഗവാനെ അറിയുമ്പോഴാണ് ഭഗവാൻ ആ ശ്യാമ സുന്ദര രൂപം, അല്ലെ, ത്രിഭംഗ ശ്യാമ സുന്ദര രൂപത്തിലുള്ള ആ ശ്രീകൃഷ്ണനെ മനസ്സിലാക്കുന്നത്. അത് ഏതുപോലെ എന്നാണെങ്കിൽ സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം എന്നാണ്. ഇപ്പൊ നമ്മൾ ആദ്യം കാണുന്നത് സൂര്യപ്രകാശാണ്, അല്ലെ? കുറച്ചും കൂടെ സൂര്യന്റെ അടുത്തേക്ക് പോകുമ്പോൾ, സൂര്യനെ മനസ്സിലാക്കുമ്പോൾ സൂര്യ ഉപരിതലം വ്യക്തമാവും. അത് കഴിഞ്ഞാലോ പിന്നെ സൂര്യഗ്രഹം ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും.
അതുപോലെ അതാണ് ഈ ബ്രഹ്മേതി പരമാത്മേതി ഭഗവാൻ ഇതി ശബ്ദത. അതിനുള്ള ഒരു ഉപമ, അതിനെ ഒന്നും കൂടെ മനസ്സിലാക്കി തരാനാണ് ഈ ഉപമ. സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞാല് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ എന്നാണ്. ഇപ്പൊ ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് വ്യാസദേവരുടെ പിതാവായിട്ടുള്ള പരാശര മുനിയാണ്, നമുക്കറിയാം അല്ലെ. ഇപ്പൊ ഭഗവാൻ ഷഡ് ഐശ്വര്യ സമ്പൂർണനാണ്. ഏതൊക്കെയാണ് 6 ഐശ്വര്യങ്ങള്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. അങ്ങനെയുള്ള 6 ഗുണങ്ങള്, ഐശ്വര്യങ്ങളുടെ പരിപൂർണതയിലുള്ള ആ പരമപുരുഷനാണ് ഭഗവാൻ. ക്ലൈബ്യമാസ്മഗമപാർത്ഥ നൈത ത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ഠ പരം തപ. പരം തപ എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ ജയിക്കുന്നവൻ എന്നാണ്. ഹേ പാർത്ഥ, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ അർജുനനെ ചെറിയ തോതിലൊന്ന് അഭിമാനക്ഷതം ഏൽപ്പിക്കുകയാണ്. അർജുനനെ ഒന്ന് കുലുക്കി ഉണർത്താൻ വേണ്ടിയിട്ട് കൃഷ്ണൻ പറയാണ്, ക്ലൈബ്യം എന്നാ പറയണത്. ആണത്തമില്ലായ്മയല്ലേ നീ പറയുന്നത്? അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനാണ് നീ, പരംതപനാണ് നീ. അപ്പോൾ ക്ഷുദ്രമായ ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ, കർമ്മനിരതനാവൂ എന്ന് കൃഷ്ണൻ പറയാണ് അർജുനനോട്. പാർത്ഥൻ എന്ന് പറഞ്ഞ പൃഥയുടെ പുത്രൻ ആണ്. കൃഷ്ണന്റെ പിതാവായ വസുദേവരുടെ സഹോദരിയാണ് പൃഥ, അല്ലെങ്കിൽ കുന്തി ദേവിയുടെ മറ്റൊരു പേര് പൃഥ. അതുകൊണ്ട് പാർത്ഥൻ എന്ന് അർജുനനെ വിളിക്കും. എല്ലാവരും പാർത്ഥന അല്ലെ. കുന്തിദേവിയുടെ 3 മക്കളും പാർത്ഥൻ എന്ന് പറയാൻ അർഹരാണ്. പക്ഷെ ഇപ്പൊ ഇവിടെ നമ്മൾ എപ്പോഴും കാണുന്നത് അർജുനനെ മാത്രമാണ് പാർത്ഥൻ എന്ന് വിളിക്കുന്നത്. കൃഷ്ണനുമായി അർജുനന് രക്തബന്ധമുണ്ട്. പേരിന് മാത്രം ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോ അർജുനൻ നല്ല കുലമഹിമയുള്ള പിതാവിന്റെ പുത്രൻ തന്നെയാണ് അല്ലെ. അങ്ങനെയുള്ളവർക്ക് ചുമതല കൂടും അല്ലെ. ആ കുലമഹിമ നിലനിർത്തി കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പൊ അവരുടെ ആ ചുമതലാ ബോധം വർദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ അർജുനൻ എന്താ ചെയ്യണേ? ഞാന് യുദ്ധമേ ചെയ്യില്ല എന്നാ പറയണത്. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ പറയാണ്, ന്യായീകരിക്കുകയാണ് അല്ലെ, ജസ്റ്റിഫിക്കേഷൻ കൊടുക്കുകയാണ് കൃഷ്ണന്. പറയാ, ശത്രുനാശകനായ മധുസൂദനനല്ലേ അങ്ങ്. പൂജാർഹരായ ഭീഷ്മരെ ദ്രോണരെ പോലുള്ളവർക്കൊക്കെ എതിരെ ഞാൻ എങ്ങനെയാണ് അമ്പെയ്യുന്നത്? അസ്ത്രങ്ങളാല് ഞാൻ എങ്ങനെ തിരിച്ചടിക്കും എന്ന് ചോദിക്കുകയാണ്. സാധിക്കില്ല അല്ലെ. അപ്പോ ഗുരുജനങ്ങളോട് വാക് സമരത്തിൽ പോലും ഏർപ്പെടരുതെന്നാണ് സാമാന്യ മര്യാദ. ലോകമര്യാദകൾ ഉണ്ട് അല്ലെ. അപ്പൊ അതിലെന്താ പറയണത്? ഗുരുജനങ്ങളോട് വാക്കുകൊണ്ട് പോലും അവരോട് എതിരിടാൻ അത് മര്യാദയല്ല, ഏർപ്പെടരുത് എന്നാണ്. തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സാന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. ശ്രീകൃഷ്ണന്റെ പിതാമഹനായിട്ടുള്ള ഉഗ്രസേനനോടോ അതല്ലെങ്കിൽ കൃഷ്ണന്റെ ഗുരുവായ സാന്ദീപനി മഹർഷിയോടോ ഒക്കെ എതിർക്കാൻ കൃഷ്ണൻ തയ്യാറാവോ? ഇല്ലല്ലോ. അപ്പൊ ഇതാണ് അർജുനന്റെ ജസ്റ്റിഫിക്കേഷൻ ഇവിടെ. ഗുരുന ഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമഭീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരുനിഹൈവ പുഞ്ചീയ ഭോഗാൻ രുധിരപ്രദിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലങ്ങളായിരിക്കും.
പറയാണ് ഈ എന്റെ ഗുരുജനങ്ങളായിട്ടുള്ള മഹാത്മാക്കളാണ് അവര്. അവരുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാളും നല്ലത് എന്താണ്? എനിക്ക് ഭിക്ഷ യാചിച്ച് ഉപജീവിക്കുന്നതാണ് നന്നാവുക. ഈ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് കൗരവര്. അതാണ് അല്ലെ, രാജ്യം മുറുക്കെ പിടിച്ച് അർഹമായ രാജ്യം പാണ്ഡവർക്ക് നൽകാതെ അങ്ങനെ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് അവരെല്ലാം. എന്നാലും അവര് ഗുരുജനങ്ങളായ അവര് വധിക്കപ്പെടുകയാണെങ്കിൽ നമ്മൾ ആസ്വദിക്കുന്ന ആ സുഖങ്ങളൊക്കെ ചോര പുരണ്ടതായിരിക്കും അല്ലെ, രക്തപങ്കിലമായിരിക്കും എന്ന് അർജുനൻ പറയാണ്. വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ എത്തരത്തിലുള്ള ഒരു ഗുരുവിനെയാണ് ഉപേക്ഷിക്കാൻ സാധിക്കുക എന്നാണെങ്കിൽ, വൈദിക നിയമങ്ങൾ അനുസരിച്ചിട്ട് ദുഷ്കൃത്യം ചെയ്യുന്നവനാണെന്നുണ്ടെങ്കിലും വിവേകം നശിച്ചവനാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ള ഗുരുവിനെ ശിഷ്യന് ഉപേക്ഷിക്കാനും പറ്റും എന്നാണ്. അപ്പോൾ ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്തു ചേരാൻ ബാധ്യസ്ഥരായി. സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീയത നഷ്ടപ്പെടുത്തി. അപ്പോ ഈ ഗുരു പൂജനീയരായവര്, പിതാമഹൻ എന്നൊക്കെ പറഞ്ഞു, ഇവരൊക്കെ പലപ്പോഴും കൗരവ പക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെ ധാർമ്മികമല്ലാത്ത പ്രവൃത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്തൊന്നും ഇവർ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല അല്ലെ. അപ്പൊ പറയാണ്, ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയത് കൊണ്ട് അവരങ്ങനെ ബാധ്യസ്ഥരായി പോയി. സാമ്പത്തിക പരിഗണനകൾക്കൊക്കെ വശംവദരായിട്ട് അവര് അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അങ്ങനെ ചെയ്തതുകൊണ്ട് അവര് ഈ ഗുരുത്വത്തിന്റെ മഹനീയതയെ നഷ്ടപ്പെടുത്തി എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചൈതദ്വിദ്മകതരന്നോ ഗരീയോ യദ്വാ ജയേമയതിവാനോ ജയേയു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേവസ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. അവര് ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്തു കാര്യം? എങ്കിലും അവരിപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഇപ്പൊ അർജുനൻ പറയാണ്, ഇപ്പൊ ഞാൻ അവരെ ജയിക്കുകയാണോ വേണ്ടത്, അതോ അവരാലെ തോൽപ്പിക്കപ്പെടുകയാണോ വേണ്ടത്? ഏതാണ് നല്ലതെന്ന് എനിക്കിപ്പോ മനസ്സിലാവുന്നില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? അവര് സഹോദരങ്ങളാണ് അല്ലെ. അപ്പൊ എങ്കിലും ഇപ്പൊ അവരിതാ യുദ്ധസന്നദ്ധരായിട്ട് മുമ്പിൽ വന്ന് നിൽക്കുന്നുണ്ട്. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം വിവേകശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്നും വ്യക്തമാകുന്നുണ്ട്. അപ്പോ അർജുനൻ ഇപ്പോഴത്തെ കാര്യം മാത്രമല്ല നോക്കുന്നേ, ഫാർ റീച്ചിങ് കോൺസിക്വൻസസും കൂടെ നോക്കിയിട്ടാ അല്ലെ, എന്താ പറയാ ഭാവിയിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്തുകൾ കൂടെ നോക്കിയിട്ടാണ് അല്ലെ അർജുനൻ പറയണത്. അങ്ങനെ അത്യന്തം വിവേകശാലിയും നിയന്ത്രിത മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണ് എന്ന് ഇതിലൂടെ നമുക്ക് അറിയാൻ പറ്റും. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാം എന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. രാജകുമാരനാണ് അർജുനൻ, എന്നാലും പറയാണ്, എനിക്ക് രാജ്യം വേണ്ട, ഒരു സുഖം വേണ്ട, ഞാന് എന്തു ചെയ്യും? ഭിക്ഷയെടുത്ത് ജീവിച്ചു കൊള്ളാം എന്ന് പറയാണ്. അപ്പോ അത്രയും നിസ്സംഗതയാണ്, ഒന്നിനോടും പണം പദവി ഇതിനോടൊന്നും ആഗ്രഹമില്ലാത്ത ആളാണ്. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. അപ്പൊ എങ്ങനെയാണ്? ഈ ആത്മീയ ഗുരുവാണ് അല്ലെ ഭഗവാൻ. അങ്ങനെ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങളില് ദൃഢമായ വിശ്വാസമാണ് അർജുനന്. പിന്നെയോ സ്വതസിദ്ധമായിട്ട് ഗുണങ്ങളുള്ള ദൈവിക ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. അത് രണ്ടും കൂടി ചേർന്നപ്പോഴ് ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടി. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവഥാ യോഗ്യനാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. അപ്പോ ധർമ്മിഷ്ഠനായ ഒരാൾക്കാണ് അല്ലെ മോക്ഷപ്രാപ്തിക്ക് അർഹതയുള്ളത്. അതാണ് മോക്ഷപ്രാപ്തിക്ക് ആർക്കാണ് അർഹത ഉണ്ടാവുക? ധർമ്മിഷ്ഠനായിരിക്കണം അല്ലെ.
കൃഷ്ണ. ഏഴാമത്തെ ധന്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ശ്ലോകാണ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേത യേശ്രേയസ്യ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇപ്പോ ഭഗവാനില് ശരണാഗതി അടഞ്ഞു അർജുനൻ. എന്നിട്ടോ എന്നെ ശിഷ്യനായി സ്വീകരിക്കൂ എന്ന് രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് മുട്ടുകുത്തി പ്രണമിച്ചുകൊണ്ട് വിനയത്തോടെ പറയാണ്, എന്നെ അങ്ങ് ശിഷ്യനാക്കണം. എനിക്ക് എന്താണ് ഈ അവസ്ഥയിൽ യോജിച്ചതെന്ന് പറഞ്ഞു തരണം. എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും എന്ന് പറയാണ്. ഇപ്പൊ ഞാൻ എങ്ങനെയാ നിക്കണേ അർജുനൻ? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല എന്നാ പറയണത്. അർജുനൻ പറയാണ്, എനിക്ക് ആത്മനിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടിരിക്കണോ ദൗർബല്യം കാരണത്താല്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമല്ല. ഈ അവസ്ഥയില് എനിക്ക് യോജിച്ചത് പറഞ്ഞു തരിക. ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തരൂ. അപ്പൊ ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. ഓരോ വ്യക്തികളും നമ്മളുടെയൊക്കെ ജീവിതത്തില് ഇതുപോലെ തീരുമാനമെടുക്കാനാവാത്ത ഘട്ടങ്ങളൊക്കെ ഉണ്ടാവും, അല്ലേ? അപ്പോ അങ്ങനെയുള്ള വരുമ്പോ ഒരു പ്രാമാണികനായ ഒരു ഗുരുവാണ് ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശം നൽകുക. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രമറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. അപ്പോ നമ്മുടെ ഈ മൂല്യവത്തായിട്ടുള്ള ഈ മനുഷ്യ ജന്മമുണ്ടല്ലോ, അത് ഗുരുവിന്റെ നിർദ്ദേശാനുസരണം ശരിയായ മാർഗത്തിലൂടെ ജീവിച്ചു തീർക്കാൻ സാധിക്കേണ്ടതാണ്. അതല്ലാതെ ഈ മൃഗങ്ങളെ പോലെയൊക്കെ ജീവിച്ച് ഈ ജീവിത പ്രശ്നങ്ങളൊക്കെ വരും. അതിനെയൊന്നും ശരിയായ രീതിയിൽ പരിഹരിക്കാതെ യാതനകളോടെ ഈ മൃഗങ്ങളെ പോലെ ജീവിച്ച് ലോകം ത്യജിക്കേണ്ടവരല്ല നമ്മള്. അങ്ങനെ ചെയ്യുന്നവരെ കൃപണനാണ് എന്നാ പറയണേ. ഇപ്പൊ ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. ഇപ്പൊ കൃപണൻ ആരാണ്? എല്ലാ സമയവും, മുഴുവൻ സമയവും ഭൗതികതയില് ഉണ്ടാവുക, ആത്മീയ ചിന്തകൾ ഒട്ടുമേ ഇല്ലാതിരിക്കുക. അങ്ങനെ ഭൗതിക ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയില് ആവശ്യത്തിലേറെ സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുക. അങ്ങനെയുള്ള ഒരാളാണ് കൃപണൻ. ഇപ്പൊ നമ്മള് കുടുംബം എല്ലാം വേണം, അല്ലെ? എല്ലാം സ്നേഹിക്കണം ആവശ്യത്തിന്. പക്ഷേ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ഭഗവാനാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മൾ കരുതണം. നമ്മുടെ ജീവിതത്തിന്റെ സെന്റർ പോയിന്റില് ഭഗവാനെ വെക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാതെ ഭൗതികത മാത്രാണ് ഈ ജീവിത ലക്ഷ്യം എന്ന് കണക്കാക്കി ജീവിക്കരുത്, അല്ലെ? ഈ ഭൗതികതയുടെ നിരർത്ഥകത ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവാനാണ് സർവത്തിന്റെയും സാക്ഷിയായിട്ട് വേണ്ടത് എന്നുള്ള ബോധ്യത്തോടെ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് ജീവിക്കണം. അങ്ങനെ അല്ലാത്തവരെ കൃപണൻ എന്നാണ് പറയാ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. ഇപ്പൊ ഫ്രണ്ട്സ് സംസാരിക്കണ പോലെയല്ല, അല്ലെ ഗുരുവും ശിഷ്യനും കൂടെ സംസാരിക്കുന്നത്. ഒരു ഗുരുവിനോട് അങ്ങനെ ശിഷ്യൻ തമാശയൊന്നും പറയാറില്ല, അല്ലെ? ഗുരു ഗൗരവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത് ശിഷ്യന്. ഇതുവരെ ഫ്രണ്ട്സ് ആയിരുന്നു, അല്ലെ കൃഷ്ണ അർജുനന്മാര്. ഇപ്പോ ഗുരുവായിട്ട് അർജുനൻ ഭഗവാനിലെ ശരണാഗതി അടഞ്ഞു. നഹി പ്രപശ്യാമി മമാപനുദ്യോഷണമിന്ദ്രിയാണാം ആവാപ്യ ഭൂമാ വസപത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഉപായവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പൽ സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടെയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധിക്കുകയില്ല. പറയാണ് കൃഷ്ണ, ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖം ഉണ്ടല്ലോ,
അതിനെ ശമിപ്പിക്കാൻ ഒരു വഴിയും ഞാൻ കാണുന്നില്ല കൃഷ്ണ എന്ന്. ഇനിയിപ്പോ ഈ ഭൂമിയിലെ സമ്പൽ സമൃദ്ധിയും എതിരാളികളില്ലാത്തതും അതുപോലെ ദേവന്മാർക്ക് സ്വർഗത്തിലുള്ള പോലെ പരമാധികാരത്തോടെ സാമ്രാജ്യവും എന്ത് ലഭിച്ചാലും ശരി, എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാൻ സാധ്യമാവില്ല കൃഷ്ണ എന്ന് പറയാണ്. ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. അല്ലെ? സാധാരണ സാമാന്യ ജനങ്ങൾ, നമ്മളെ പോലുള്ളവർക്കൊക്കെ എന്താണ്, ചുട്ടുനീറുന്ന പല പ്രശ്നങ്ങളും വരുമല്ലേ, കാട്ടുതീ പോലെ നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ കടന്നു വരും നമ്മുടെ ജീവിതത്തിലേക്ക് പല സംഭ്രമിപ്പിക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പോഴൊക്കെയും പരിഭ്രാന്തരാവാതെ നമ്മൾ ശരിയായ മാർഗനിർദ്ദേശം എവിടുന്നാ കിട്ടുക? ആധ്യാത്മിക ഗുരുവിന്റെ സഹായത്തോടെയാണ്, അല്ലെ? അപ്പൊ അതാ പറയണേ, കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവാവാൻ സാധിക്കില്ല. അപ്പൊ ഒരു ആത്മീയ ഗുരുവിന് ഇനി എങ്ങനെ എന്തൊക്കെ ഗുണം വേണം? കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നൈപുണ്യം ഉണ്ടാവണം. അങ്ങനെയുള്ള ഒരാളാണ് ഒരു വിശ്വാസ്യനായ ആത്മീയ ഗുരുവാവാൻ യോഗ്യതയുള്ള ആള്. കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നിപുണനാകാതെ ആർക്കും വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവാവാൻ സാധിക്കില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. ജന്മ, മൃത്യു, ജരാവ്യാധി എന്ന് പറയും, അല്ലെ? അതൊക്കെ കുറെ പണോ പദവിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും കൂടാണ്ട് കഴിയോ? ഇല്ല, അല്ലെ? എല്ലാവർക്കും അതൊക്കെ വന്നു തന്നെ ഇരിക്കും. ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഇതൊക്കെ എല്ലാവർക്കും വരുന്നതാ. അതൊന്നും നിയന്ത്രിക്കാൻ പണത്തിനോ പദവി കൊണ്ടോ സാധ്യമല്ല. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഡാകേശ പരം തപ നയോത്സൈതി ഗോവിന്ദ മുക്ത്വാ തൂഷ്ണീം ബഭൂവഃ. സഞ്ജയൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും, ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അപ്പൊ സഞ്ജയൻ ആർക്കാ പറഞ്ഞു കൊടുക്കണേ? ധൃതരാഷ്ട്രർക്കാണ്, അല്ലെ? അപ്പൊ ധൃതരാഷ്ട്രരോട് പറയാണ്, ഇത്രയും പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ എന്ന് പറഞ്ഞു അവിടെ. ഗോവിന്ദ, ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ച് മിണ്ടാതെ അവിടെ ഇരുന്നു. അപ്പോ ഇത്രയും കേട്ട, ഞാൻ ഇനി യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞു എന്ന് അറിഞ്ഞ ധൃതരാഷ്ട്രർക്ക് ഒരു വേള സന്തോഷം ഉണ്ടാവും, അല്ലെ? എന്റെ മക്കൾക്ക് രാജ്യം കിട്ടൂലോ. ഈ അർജുനൻ യുദ്ധം ചെയ്ത, അർജുനൻ വില്ലാളി വീരനാ, മുമ്പിൽ വന്ന ശത്രുക്കളെ മുഴുവനും വധിക്കാനുള്ള ശേഷിയുണ്ട്. അപ്പോ യുദ്ധം ചെയ്യില്ല അങ്ങനെയുള്ള ഒരു വ്യക്തി എന്ന് പറയുകയാണെങ്കിൽ ധൃതരാഷ്ട്രർക്ക് സന്തോഷമാവും. പക്ഷേ ഇവിടെ സഞ്ജയൻ എന്താ പറഞ്ഞത്? പരംതപ എന്നാ പറഞ്ഞത്, അർജുനനെ വിശേഷിപ്പിച്ചത്. ശത്രു സംഹാരിയായ അർജുനൻ ഇങ്ങനെ പറഞ്ഞു, യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് മൗനം കൊണ്ടു എന്നാണ്. അപ്പൊ ആ ഒരു വാക്ക് ധൃതരാഷ്ട്രരെ സന്തോഷിപ്പിച്ചില്ല, അർജുനൻ ശത്രു സംഹാരിയാണ് എന്നുള്ളത്. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരംതപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. ആ സഞ്ജയന്റെ പരന്തപ എന്നുള്ള പറച്ചിലുണ്ടല്ലോ, അത് ധൃതരാഷ്ട്രരിൽ കുറച്ച് ഒട്ടൊക്കെ നിരാശ ഉണ്ടാക്കി. 10ാമത്തെ ശ്ലോകം. തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വച. അല്ലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച് മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. എന്താ പറയണത്? ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ ആ ദുഃഖിതനായിട്ടിരിക്കണ, ആ മൗനം പൂണ്ടിരിക്കണ ആ അർജുനനോട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു എന്നാണ്. സുഹൃത്തുക്കളായാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേ ആളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായതോർത്ത് കൃഷ്ണൻ മന്ദഹസിച്ചു, അല്ലെ? അപ്പോ ഇതുവരെ സുഹൃത്തുക്കളായിരുന്നു കൃഷ്ണാർജുനന്മാര്. ഇപ്പൊ പറയാ, ഒരാള് മറ്റേ ആളിന്റെ ശിഷ്യനായി. അങ്ങനെ ആ സ്നേഹിതൻ ശിഷ്യനായത് ഓർത്തിട്ടാണോ
കൃഷ്ണൻ മന്ദഹസിച്ചത് എന്നൊരു വേള സംശയിക്കുകയാണ്. പ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യൻ ശിഷ്യനോട് എന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്യുന്നു. ഇനി കളി തമാശകളില്ല, അല്ലെ? സുഹൃത്തുക്കളുടെ പോലെ തോളത്ത് തട്ടിയിട്ടുള്ള സംസാരമല്ല. ഇനി ഗുരുവും ശിഷ്യനുമാണ്. ഗാംഭീര്യത്തോടെ, അല്ലെ, സംസാരിക്കാൻ തുടങ്ങാണ് കൃഷ്ണനും അർജുനനോട്. 11 ആശോച്യാനന്യ ശ്രീ ഭഗവാൻ ഉവാച ആശോച്യാനന്യശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂനഗതാസുംശ്ച നാനുശോചന്തി പണ്ഡിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നുവെങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാവട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. ഭഗവാൻ പറയാണ്, അർജുന, നീ ബുദ്ധിമാന്മാരെ പോലെയൊക്കെ സംസാരിക്കുന്നുണ്ട്, എങ്കിലും ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബുദ്ധിമാന്മാരുണ്ടല്ലോ, ജീവിക്കുന്നവരെ ചൊല്ലിയിട്ടാണെങ്കിലും മരിച്ചവരെ ചൊല്ലിയാണെങ്കിലും അവരൊട്ടും വിലപിക്കാറില്ല, ദുഃഖിക്കാറില്ലല്ലോ എന്ന്. അപ്പൊ ബുദ്ധിമാന്മാർ ഇങ്ങനെയാണ് ചെയ്യുക. നീ ബുദ്ധിമാനെ പോലെ സംസാരിക്കുക മാത്രമാണ് ചെയ്യണത്, എന്നാലോ ആവശ്യമില്ലാത്തവയെ കുറിച്ച് ദുഃഖിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അറിവ് എന്നാൽ പദാർത്ഥത്തെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അറിവ്, ജ്ഞാനം എന്ന് വെച്ചാല് എന്താണ്? ഈ ശരീരം, ഭൗതിക ശരീരത്തെയും ജീവാത്മാവിനെയും ഇത് രണ്ടിന്റെയും നിയന്താവായിട്ടുള്ള പരമപുരുഷന്റെയും കുറിച്ചുള്ള ജ്ഞാനമാണ് എന്ന് പോകെ നമ്മൾ മനസ്സിലാക്കും. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. ആരാണ് വിജ്ഞാനി എന്നുള്ള ടൈറ്റിലിൽ പെടുക? ആത്മാവിന്റെ പ്രാധാന്യം അറിയണം, അല്ലെ? ശരീരം നശിക്കാനുള്ളതാ, നശ്വരമാണ്, അല്ലെ? നശിക്കുന്നതാണ് ശരീരം. എന്നാൽ ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ആത്മാവാണ്, അല്ലെ? അപ്പൊ ആത്മാവിനെ പോലെ പ്രാധാന്യം നമ്മുടെ ഈ ഭൗതിക ശരീരത്തിനില്ല എന്നറിയണം. അങ്ങനെ അറിഞ്ഞ വ്യക്തിയാണ് ശരിക്കും വിജ്ഞാനി ആയിട്ടുള്ളത്. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപ ന ജൈവന ഭവിഷ്യാമ സർവേ വയമതപരം. പറയാണ്, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. ഭഗവാൻ പറയാണ്, ഭഗവാൻ ഇല്ലാതിരുന്നിട്ടില്ല ഒരു കാലവും. അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. അതുപോലെ അർജുന, നീ ആണെങ്കിലും ഈ കാണുന്ന ആ യോദ്ധാക്കളായി വന്ന രാജാക്കന്മാരില്ലേ, അവരെല്ലാവരും എല്ലാ കാലവും ഉണ്ടായിരുന്നു. ഒരിക്കലും നമ്മൾ ആരും ഇല്ലാതാവുകയുമില്ല. ഇനിയിപ്പോ 100 കൊല്ലം കഴിഞ്ഞാലാണെങ്കിലും നമ്മൾ ആരും ഇല്ലാണ്ടാവൂല്ല എന്നാ പറയണേ. എന്താ അങ്ങനെ പറയണത്? സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒത്തുചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അപ്പൊ അവിടെയുള്ള എല്ലാ ഭഗവാനും അർജുനനും മറ്റു പോരാളികളായിട്ട് വന്നവരും എല്ലാവരും ശാശ്വത വ്യക്തികളാണെന്ന്. എന്താ കാരണം? ഭഗവത് അംശമായിട്ടുള്ള ആ ജീവാത്മാക്കളാണ് എല്ലാവരും, അല്ലെ? അതുകൊണ്ട് തന്നെ ആ ആത്മാവിന് മരണമില്ല, ശാശ്വത വ്യക്തികളാണ് ആത്മാവല്ല. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവര് മുൻകാലത്തും ഉണ്ടായിരുന്നു. ഇതിപ്പോ അവരുടെ എത്രാമത്തെ ജന്മമാണെന്ന് അറിഞ്ഞുകൂടാ, പറയാൻ പറ്റില്ല നമുക്ക്, അല്ലെ? അപ്പൊ കോടാനുകോടി ജന്മങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. അപ്പൊ അവര് മുൻകാലം മുതലേ ഉള്ളവര് തന്നെയാണ്. അവരുടെ ശാശ്വതത്വം ഇനി മേലാൽ നഷ്ടപ്പെടാനും പോകുന്നില്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. അവരൊക്കെ പണ്ടേ ഉള്ളതാണ്. അവരിനി ഭാവിയിലും അവര് നശിക്കൊന്നുമില്ല. കാരണം ആത്മാവിനെ നശിപ്പിക്കാനാവില്ല, അല്ലെ? അങ്ങനെയുള്ള ആത്മതത്വം ഇവിടെ പറഞ്ഞു തുടങ്ങാണ് ഭഗവാൻ. അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ടതില്ല അർജുന എന്ന് പറയാണ്. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ ഈ ആത്മീയമായിട്ട് മറ്റുള്ള ഭൗതികരെന്താ ചിന്തിക്കുക? അവര് ഈ സ്ഥൂല ശരീരത്തെ ആശ്രയിച്ചാണ്, അല്ലെ? അതിനടിസ്ഥാനമാക്കിയാണ് അവരുടെ ചിന്തകള്, വാക്കുകള്, പ്രവൃത്തികളൊക്കെ.
ആത്മീയ വ്യക്തിത്വം മനസ്സിലാവണമെങ്കിൽ ഭഗവത് ഭക്തനാവണം അല്ലെ. അവർക്ക് മാത്രമാണ് ഈ ആത്മാവിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല. പറയാണ്, ഈ ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവ്, ശരീരസ്ഥനായ ആത്മാവ് എന്ന് പറഞ്ഞ ഈ ശരീരത്തിലുള്ള ആത്മാവ് എന്ത് ചെയ്യണോ? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കും അല്ലെ. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് നമ്മൾ മാറുമ്പോ നമ്മൾ ബാല്യം പോയേ എന്ന് പറഞ്ഞ് കരയാറില്ല. യൗവനം പോയില്ലോ എന്ന് പറഞ്ഞിട്ട് വിഷമിക്കാറില്ല. ചിലവര് വിഷമിക്കും, പക്ഷെ കാര്യമില്ല അല്ലെ വിഷമിച്ചാലും. അതേപോലെ തന്നെയാണ് വാർദ്ധക്യത്തിൽ നിന്ന് പിന്നെ മരണശേഷം ഈ ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കണോ. അതിന് നമ്മൾ ദുഃഖിക്കേണ്ട കാര്യമില്ല അല്ലെ. ജരാനരകളൊക്കെ ബാധിച്ച ഈ ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു പുതിയ ശരീരം ലഭിക്കുമ്പോ നമ്മൾ കരയേണ്ട ആവശ്യമില്ല അല്ലെ. ഇപ്പോ മരണം ഓസ്പീഷ്യസ് ആക്കാൻ നമുക്ക് സാധിക്കണം. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക്, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. പരിണാമം സംഭവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇല്ലാതാവുന്നില്ല അവിടെ അല്ലെ. ആത്മാവ് ഒരിക്കലും ഇല്ലാതാവുന്നില്ല, ഒരു മാറ്റം സംഭവിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോ സമചിത്തനായ ഒരാള് ഈ പരിണാമത്തെ പറ്റി സംഭ്രമിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. ആരാണ് ധീരൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥ എന്താണ് എന്ന് പൂർണ്ണമായിട്ടുള്ള അറിവ് നേടിയ വ്യക്തിയാണ് ധീരൻ അല്ലെങ്കിൽ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെ പറ്റി വ്യാമോഹം ഉണ്ടാവില്ല. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് മാറിക്കോട്ടെ, യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് വന്നോട്ടെ, അത് കഴിഞ്ഞ് മരണത്തിലൂടെ മറ്റൊരു ശരീരം സ്വീകരിക്കുന്നു. അതിലൊന്നും, ആ പരിണാമങ്ങളിൽ ഒന്നും ആ ആൾക്ക്, സമചിത്തതയുള്ള ആൾക്ക് സംഭ്രമം, വ്യാമോഹം ഉണ്ടാവില്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. അപ്പൊ നമ്മള് ഈ ജീവാത്മാക്കളെ, ഈ കോടാനുകോടി കണക്കിന് കാണുന്ന ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവത് അംശമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കരുത് ആ പരമാത്മാവായിരിക്കുന്ന ആ ഭഗവാനെ ഇങ്ങനെ തുണ്ടുകളാക്കി വിഭജിച്ചിട്ടാണ് ഭഗവത് അംശമായ ജീവാത്മാക്കൾ ഉണ്ടാവണേന്ന്. അങ്ങനെയല്ല. ഈശോപനിഷത്തില് പറയുന്നുണ്ട്, പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഇപ്പൊ ഭഗവാൻ പരിപൂർണനാണ് എല്ലാ കൊണ്ടും. അപ്പൊ അങ്ങനെയുള്ള ആ പരിപൂർണനായിട്ടുള്ള ആ ഭഗവാനിൽ നിന്ന് എത്ര പൂർണ്ണങ്ങള് വന്നാലും ഉത്ഭവിച്ചാലും ഭഗവാന് യാതൊരു വ്യയവും സംഭവിക്കുന്നില്ല. ഭഗവാൻ അപ്പോഴും സമ്പൂർണനായി തന്നെ നിലകൊള്ളുന്നു എന്നാണ് ഈശോപനിഷത്തിലെ ഈ ധ്യാന മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ ഭഗവാനെ, ജീവാത്മാവിനെ തുണ്ടുകളായി വിഭജിക്കുകയൊന്നും ആവശ്യമില്ല അല്ലെ. ഭഗവത് അംശം എന്ന് പറഞ്ഞ ഭഗവാനിൽ നിന്ന് അതുപോലെയുള്ള എത്ര അംശങ്ങൾ വന്നാലും ഭഗവാൻ അവിടെ പരിപൂർണനായിട്ട് തന്നെ, സമ്പൂർണനായിട്ട് തന്നെ നിലകൊള്ളും. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെ ആണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. പരമാത്മാവ് ഒന്നേ ഉള്ളൂ, സൂര്യൻ ഒന്നേ ഉള്ളൂ, അതുപോലെ പരമാത്മാവും ഒന്നാണ്. പക്ഷെ സൂര്യകിരണങ്ങള് അതല്ലെങ്കിൽ നക്ഷത്രങ്ങള് എല്ലാം അനവധി ഉണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ ജീവാത്മാക്കളോട് ഉപമിക്കാം. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം തിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര,
ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് അവ ഇടന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. പറയാണ്, കുന്തിപുത്ര എന്നാണ് അർജുനനെ വിളിക്കണത്. ക്ഷണികങ്ങളായിട്ടുള്ള സുഖം ദുഃഖങ്ങളുടെ വരവും പോക്കും ഒക്കെ മനുഷ്യ ജീവിതത്തിൽ ഉള്ളതാ. അതിനെ മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ് അത് കണക്കാക്കേണ്ടത്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് അവയുണ്ടാകുന്നത്. അതായത് ഇപ്പൊ ഇന്ദ്രിയങ്ങളാണ് നമ്മളെ കൊണ്ട് പറയണത് അല്ലെ, ഇത് സുഖമാണ്, നല്ലത് കാണുമ്പോ സുഖം, നല്ലത് കേൾക്കുമ്പോൾ സുഖം അല്ലെ, അല്ലെങ്കിൽ അപ്പൊ അത് ദുഃഖം. അപ്പൊ ഒരാൾക്ക് സുഖമുള്ളത് മറ്റൊരാൾക്ക് ചിലപ്പോ ദുഃഖമായിരിക്കാം, ഒരാൾക്ക് ദുഃഖമുള്ളത് മറ്റൊരാൾക്ക് സുഖമായിട്ട് വരാം. അപ്പൊ ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നാണ് ഈ സുഖ ദുഃഖങ്ങളൊക്കെ അനുഭവവേദ്യമാകുന്നത്. അപ്പോ അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പോ ക്ഷണികങ്ങളായിട്ടുള്ള സുഖമോ ദുഃഖമോ ജയപരാജയമോ സ്തുതി നിന്ദകളോ എന്ത് വേണമെങ്കിലും വരുവോ പോവോ ഒക്കെ ചെയ്യാം. അത് ഈ മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും വരവും പോക്കും പോലെ ഗതിവിഗതികൾ പോലെ മാത്രമേ ഉള്ളൂ. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്നല്ലേ ആണ് അവ ഉണ്ടാകുന്നത്, സുഖദുഃഖങ്ങളൊക്കെ. അതൊക്കെയും അസ്വസ്ഥനാവാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം അർജുന എന്ന് ഭഗവാൻ പറഞ്ഞു. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ടു പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. അപ്പോ മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ കുലമഹിമ ഇവിടെ പറഞ്ഞുകൊണ്ടാണ് സംബോധന. കൗന്ദേയ എന്നും ഭാരത എന്നും ഒക്കെ വിളിക്കുന്നത്. അപ്പോ അത്രയും ഉന്നത കുലത്തിലും ഒക്കെ ജനിച്ച നീയെ കൃത്യനിർവഹണത്തിൽ നിന്ന് പിന്മാറരുത് എന്നുള്ളൊരു വാണിംഗ് ആണ് ഇവിടെ കൃഷ്ണൻ കൊടുക്കുന്നത്. ആ മഹനീയ പൈതൃകം ശരിയായ ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്ന് അർജുനനെ മനസ്സിലാക്കി കൊടുക്കാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പൊ ഇത്രയും കുലമഹിമയും ഒക്കെയുള്ള നീയെ ഭീരുവാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാമോ? അല്ലെ, കൃത്യനിർവഹണം ചെയ്തേ മതിയാവൂ എന്ന് കൃഷ്ണൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. 15 യം ഹിനവ്യഥയന്ത്യത്തെ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സ്വമൃതത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. ആരാണ് മോക്ഷപ്രാപ്തിക്ക് അർഹനായിട്ടുള്ളത്? സുഖദുഃഖങ്ങളാലെ അസ്വസ്ഥനാവാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തിയാണ് മോക്ഷപ്രാപ്തിക്ക് അർഹനാവുന്നത്. സുഖദുഃഖങ്ങളൊന്നും അസ്വസ്ഥത ഉണ്ടാക്കരുത് ഒരാളില്. അങ്ങനെയുള്ള ആ സമനില കൈവിടാത്ത ആളുണ്ടല്ലോ, അങ്ങനെയുള്ള വ്യക്തി നിശ്ചയമായിട്ട് മോക്ഷപ്രാപ്തിക്ക് അർഹനാവും. ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ് എന്ന് പറയാണ്. അപ്പോ ആത്മസാക്ഷാത്കാരത്തിന്റെ ആ ഔന്നത്യം അല്ലെ, അതിന്റെ ശ്രേഷ്ഠത, അതിന്റെ മൂല്യം അറിയുന്ന ഒരാള്, അതും നിശ്ചയദാർഢ്യമുള്ള ഒരാള്, സുഖദുഃഖങ്ങളെയൊക്കെ ഒരുപോലെ സഹിക്കാൻ അയാൾക്ക് കഴിവുണ്ടാവും. അങ്ങനെയുള്ള വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനായിരിക്കും. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സദാ ഉഭയോരവിദൃഷ്ടോന്തസ്തനുസ്തത്വദർശിഭി. ഇല്ലാത്തതായ ഒന്ന് എന്ന് വെച്ചാൽ ഈ ഭൗതിക ശരീരം, ഇല്ലാത്ത ഒന്നിനും നിലനിൽപ്പില്ല. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ശരീരം, പഞ്ചഭൂതങ്ങളാലെ നിർമ്മിതമായ ഈ ശരീരം ഉണ്ടല്ലോ, സ്ഥൂല ശരീരം, അത് ശാശ്വതമല്ല അല്ലെ. അത് കൂടി വന്നാൽ 100 വർഷം നിലനിൽക്കും, അത് കഴിഞ്ഞാലോ നശിച്ചേ മതിയാവൂ. എന്നാൽ സനാതനമായതിന്, അതായത് ആത്മാവിന് നാശമില്ല അല്ലെ. ആത്മാവിനെ നശിപ്പിക്കാനും ആർക്കും സാധിക്കില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. തത്വദർശികളായിട്ടുള്ളവര് അല്ലെ, നമ്മുടെ മുനീശ്വരന്മാരൊക്കെ ഇത് കണ്ടറിഞ്ഞവര്. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിനു ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. രണ്ടും അവര് അനുഭവിച്ചറിഞ്ഞു, എന്നിട്ടാണ് അവര് ഇത് അംഗീകരിച്ചത്, ഈ വസ്തുതയെ അംഗീകരിച്ചത്. ഏത്? ഇല്ലാത്ത ഒന്നിന്
നിലനിൽപ്പില്ല, സനാതനമായതിന് നാശവുമില്ല എന്ന്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതവും അത്രേ. ഇപ്പൊ ശരീരം മാറ്റങ്ങളിലൂടെ കടന്നു പോകണു അല്ലെ. 6 തരം മാറ്റങ്ങളുണ്ട്. ഭൂമിയിലേക്കുള്ള ജനനം, വളർച്ച, പിന്നെ പ്രായപൂർത്തിയായി കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു അല്ലെ, പ്രത്യുൽപാദനം, അങ്ങനെയൊക്കെ നടന്നു. പിന്നീട് ക്ഷയിക്കണു, പിന്നെ മരണം. അങ്ങനെ ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാവും. എന്നാല് ആത്മാവിന് മാറ്റങ്ങളില്ല. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതും ആത്മാവ് ശാശ്വതവുമാണ്. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തനാകുന്ന ജീവാത്മാക്കൾക്കു വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. പറയാണ്, ഈ ജീവാത്മാക്കള് അജ്ഞാനം കൊണ്ട് ഈ ഭഗവാൻ അങ്ങനെ കഷ്ടപ്പെടുകയാണ് ഈ ഭൗതികതയില്. അങ്ങനെയുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഉപദേശം നൽകുകയാണ്. അതിനി ഇവിടെ തൊട്ട് ആരംഭിക്കുകയാണ്. അപ്പൊ പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടണം. ആരാണ് ഇവിടെ പൂജ്യൻ? ഭഗവാൻ പൂജ്യൻ ആണ്. നമ്മളോ പൂജകരാണ് അല്ലെ. ഭഗവാൻ യജമാനനാണ്, നമ്മളോ സെർവന്റ് ആണ് അല്ലെ, ദാസരാണ്. അപ്പൊ അത് തമ്മിലുള്ള ആ ശാശ്വത ബന്ധം പണ്ട് മുതലേ നമ്മുടെ നിത്യബന്ധു ഭഗവാനാണ്. അത് നമ്മൾ ഇടയ്ക്ക് വെച്ച് മറന്നുപോയി. അപ്പൊ ആ ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത നശിക്കുന്നു. അപ്പൊ അജ്ഞത എങ്ങനെയാ ശമിക്കണത്? ഇപ്പൊ ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം നേടണമല്ലേ. ആ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നൊക്കെയുള്ള ബോധ്യം വരണം. അപ്പോഴാണ് അജ്ഞത ശമിക്കുന്നത്. 17 അവിനാശിതു തദ്വിധി യേന സർവമിദം ദദം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്നറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. അപ്പൊ ഈ സത്ത, ഈ എന്താ പറയാ, ആത്മാവ് അല്ലെ, പ്രജ്ഞ, അവബോധം എന്നൊക്കെ പറയും, ആ ചൈതന്യം ആ ശരീരത്തിൽ എങ്ങും വ്യാപിച്ച് ആ ശരീരത്തിന് ഊർജസ്വലത, കർമ്മശേഷിയൊക്കെ നൽകുകയാണ് അല്ലെ. അപ്പൊ ആ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ല ഒരിക്കലും എന്ന് നീ അറിയണം. അനശ്വരനായ ആത്മാവിനെ ആർക്കും നശിപ്പിക്കാനും സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം അല്ലെ. ഞാൻ ആരാണ് എന്നൊക്കെ നമുക്കുള്ള അവബോധം ഉണ്ടാവുന്നത് എങ്ങനെയാ? ആത്മാവിന്റെ സാന്നിധ്യം കൊണ്ടാ. ആത്മാവ് പോയാ പിന്നെ വെറും ജഡാണ് അല്ലെ. ഞാനെന്ന ബോധം, അവബോധം ഒന്നും ഇല്ല. പിന്നെ മുടിയിഴത്തുമ്പിന്റെ 10,000-1 മാത്രം വലിപ്പമുള്ള കണക്കറ്റ ജീവാത്മാ കണങ്ങളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധിയുണ്ട് താനും. അപ്പോ ഒരു ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? മുടിയിഴത്തുമ്പിന്റെ 10,000-1 മാത്രം വലിപ്പമാണ്. ഈ ഉപനിഷത്തുകൾ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്. ഇപ്പൊ മുടിയിഴത്തുമ്പിന്റെ 10,000-1 മാത്രമാണ് വലിപ്പം ആത്മാവിന് ഉള്ളത്. അത് വെറും ചെറിയ കണങ്ങളാണ്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായിട്ടുള്ള ആത്മീയ കണമാണ്. ഒരു സ്പിരിച്വൽ സ്പാർക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അത് അങ്ങനെയുള്ളത് കൂടാനുകൂടിയുണ്ട് അല്ലെ. അങ്ങനെയുള്ള ജീവഗണങ്ങൾ 84 ലക്ഷം തരം യോനിയിലൂടെ നമ്മളും ജനിച്ചു മരിച്ചിട്ടാണ് ഇപ്പൊ മനുഷ്യ ശരീരം ലഭിച്ചത് നമുക്ക്. അപ്പോ ആ 84 ലക്ഷം സ്പീഷീസ് ഉണ്ട്. അതിലൊക്കെ എത്രയോ കോടി കണക്കിന് ജീവികളുണ്ട് അല്ലെ. അപ്പോ അവരുടെയൊക്കെ ആ ജീവാത്മ കണങ്ങള് ഒക്കെ നിരവധിയാണ് ഉള്ളത്. അവയുടെ ആ ആത്മാവിന്റെ ഒക്കെ വലിപ്പമോ കേശാഗ്രത്തിന്റെ 1/10,000 മാത്രമാണ് ആ ആത്മാവിന്റെ വലിപ്പം. അത്രയും ചെറിയൊരു കണമാണത്. ഒരു സ്പിരിച്വൽ സ്പാർക്കാണ് ആത്മാവിന്റെ സ്വഭാവം. 18 അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്ത ശരീരിണ
അനാശിനോ അപ്രമേയസ്യ തസ്മാദ്യുദ്ധസ്വ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. പറയാണ്, ഈ ഭൗതികമായിട്ടുള്ള ദേഹം ഉണ്ടല്ലോ നമ്മുടെ, അതിന് നാശം ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ ഈ സ്ഥൂല ശരീരം അല്ലെ, ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ നമ്മുടെ ശരീരത്തിന് നാശമുണ്ട്. എന്നാൽ അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്. ഒട്ടും അതിന് നശിപ്പിക്കാൻ ആർക്കും പറ്റില്ല. ആ പരിമേയനാണ് അല്ലെ, ഒരു കോട്ടം സംഭവിക്കാത്ത നാശമില്ലാത്തവനാണ് ഈ ജീവാത്മാവ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. നിനക്ക് ഒരു ആത്മാവിന് ഒന്നും സംഭവിക്കുന്നില്ല, കേടുപാടുകള്. അതോർത്ത് നീ വിഷമിക്കേണ്ട. അതുകൊണ്ട് നീ യുദ്ധം ചെയ്തോളൂ അർജുന എന്ന് പറയാണ്. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്നത് പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കണമെങ്കിൽ സൂര്യപ്രകാശം വേണം അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൗതിക ലോകം ഇരുട്ടാണ്, തമസാണ്. അപ്പൊ സൂര്യപ്രകാശമാണ് അതിനെ നിലനിർത്തുന്നത്. അതുപോലെ ആത്മാവിന്റെ തേജസ് ആണ് ഈ ഭൗതിക ദേഹത്തെ പുലർത്തിപ്പോരുന്നത്. 19. യ ഏനം വേത്തി ഹന്താരം യശ്ചൈനം മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെയെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. ഈ ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്നോ അല്ലെങ്കിൽ ജീവാത്മാവ് മറ്റൊരാളെ കൊന്നുവെന്നോ ഒന്നും കരുതുന്നത് ഒരു ജ്ഞാനിയല്ല. അറിവുള്ളവര് അങ്ങനെ പറയില്ല. ആത്മാവ് കൊല്ലുകയുമില്ല, ആത്മാവ് മരിക്കുകയുമില്ല അർജുന എന്ന് പറഞ്ഞു കൊടുക്കാണ് ഭഗവാൻ. അപ്പൊ ആത്മാവിനെ ഒരിക്കലും കൊല്ലാൻ പറ്റില്ല അല്ലെ, ആത്മാവ് മരിക്കില്ല, ആത്മാവ് ആരെയും കൊല്ലുമില്ല. ജീവൻ കൊല്ലപ്പെടുന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏതു ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണത്. അപ്പൊ നമ്മൾ പറയാണ്, ആത്മാവ് ഒരിക്കലും മരിക്കില്ലല്ലോ, അപ്പൊ കാണുന്ന ശത്രുക്കളെയൊക്കെ കൊല്ലാം എന്ന്. അങ്ങനെയല്ല, ആധികാരികമല്ലാത്ത നിലയിൽ ഹിംസിക്കുന്നത് ശിക്ഷാർഹം തന്നെയാണ് അല്ലെ. ഒരാളെ വധിച്ചാല് നമുക്ക് ശിക്ഷയുണ്ട് അല്ലെ, നീതി നിയമം അനുസരിച്ചിട്ട്. അപ്പൊ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അർജുനൻ ഇവിടെ എന്താണ്, ധാർമ്മിക ാണ് അല്ലെ ചെയ്യേണ്ടത്. ഇപ്പൊ ഒരു ക്ഷത്രിയന്റെ സ്വധർമ്മം യുദ്ധം ചെയ്യലാണ്, ധർമ്മം നിലനിർത്താനായിട്ട്. അപ്പൊ അതാണ് അർജുനൻ ഇവിടെ ചെയ്യുന്നത്. അർജുനനാകട്ടെ മത അനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്, തന്നിഷ്ടപ്രകാരമല്ല. ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാവാന ഭൂയ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. പറയാണ്, ആത്മാവിന് ഒരിക്കലും ജനനോ മരണോ ഒന്നുമില്ല. ആത്മാവ് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിലോ ഉണ്ടാകാനും പോണില്ല. എന്നുള്ളതിന് പിന്നെ ഒന്നും ഉണ്ടാവാനില്ല അല്ലെ. അപ്പൊ അജൻ നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. അപ്പൊ ആ ആത്മാവിന്റെ എന്താണ് ആത്മാവിന്റെ സ്വഭാവം? ആത്മാവ് അജനാണ്, ജനിക്കാത്തവനാണ്, നിത്യനാണ്, എപ്പോഴും ഉള്ളതാണ്, ശാശ്വതനാണ് അല്ലെ, എപ്പോഴും ഉണ്ട്. പ്രാചീനനാണ്, പണ്ടേ ഉള്ളതാ. ശരീരം നശിക്കുമ്പോഴും ആത്മാവിന് മരണമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആത്മതത്വമാണ് പറയുന്നത്. കിഴവൻ എന്ന് കരുതപ്പെടുന്ന ആൾക്ക് തനിക്ക് ബാല്യത്തിലും യൗവനത്തിലും ഉണ്ടായിരുന്ന അതേ ആവേശം ഇന്നും ഉണ്ടെന്ന് തോന്നുന്നു. ശരീരത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. പ്രായമായ ഒരാള് അല്ലെ, ആ യൗവനത്തിലും ബാല്യത്തിലൊക്കെ ഉള്ള അതേ ആവേശം തന്നെ ഉണ്ടെന്നാണ് അയാളുടെ ഭാവം. അപ്പൊ ശരീരത്തിന് പല മാറ്റങ്ങളും ഉണ്ടാവും. പണ്ടത്തെ പോലെ ഓടാനോ ചാടാനോ ഒന്നും സാധിക്കില്ല. പക്ഷെ ആത്മാവിനെ അതൊന്നും ബാധിക്കണില്ല. ആത്മാവിന് മാറ്റമില്ല. പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരമാകുന്ന ഒരേ വൃക്ഷത്തിൽ ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത് കുടികൊള്ളുന്നു. പരമാത്മാവും
പിന്നെ അണുമാത്രനായിട്ടുള്ള ജീവാത്മാവ് അല്ലെ, ജീവാത്മാവിന്റെ വലിപ്പം നമ്മൾ പറഞ്ഞു. അപ്പൊ അത്ര അണുമാത്രനായ ജീവാത്മാവും പരമാത്മാവും ശരീരമാകുന്ന ആ വൃക്ഷത്തിലെ ജീവസത്തയുടെ ഹൃദയ അന്തർഭാഗത്ത് ഇങ്ങനെ കുടികൊള്ളുന്നുണ്ട്. വേദാവിനാശിനം നമജമവ്യയം കഥം സ പുരുഷ പാർത്ഥാക്കം ഘാതയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങളില്ലാത്തവനുമാണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെയെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അപ്പൊ പറയാണ് പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനാണ്, അജനാണ്, മാറ്റങ്ങളില്ലാത്തവനാണ്, പരിണാമമില്ലാത്തവനാണ് എന്നറിയുന്ന ഒരാൾക്ക് പിന്നെ ആരെയെങ്കിലും കൊല്ലാനോ അതല്ലെങ്കിൽ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ കഴിയുമോ എന്ന് പറയാണ്. കഴിയില്ല അല്ലേ? ആരെയും കൊല്ലാനും സാധിക്കില്ല. അങ്ങനെ അറിയുന്ന ആൾക്ക് മനസ്സിലാവും. കൊലയ്ക്ക് പ്രേരിപ്പിക്കാനും സാധ്യമല്ല. ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്ര അനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കാൻ ആജ്ഞാപിക്കുന്നത്. അല്ലെ? ഇപ്പോ ജഡ്ജിക്ക് ചിലപ്പോ അല്ലെ വലിയ കുറ്റം, കൊലക്കുറ്റമൊക്കെ ചെയ്ത ആൾക്കാർക്ക് മരണശിക്ഷ തന്നെ വിധിക്കേണ്ടതായിട്ട് വരും. അതിന് ആ ഉദ്യോഗസ്ഥനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അല്ലെ? നീതിശാസ്ത്രം അനുസരിച്ചിട്ട് അദ്ദേഹം ഹിംസയ്ക്ക് ആജ്ഞ നൽകിയതാണ്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. അങ്ങനെയാണ് പറയണേ. ഇപ്പോ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത പാപത്തിന്റെ ഫലം ഈ ജന്മം തന്നെ അനുഭവിച്ച് തീർത്താല് നമുക്ക് കുറച്ചും കൂടെ രക്ഷയുണ്ട്. അതല്ലെങ്കിൽ ഇതൊക്കെ ഇതിലിരട്ടിയായിട്ട് അടുത്ത ജന്മങ്ങളില്, വരാൻ പോകുന്ന ജന്മങ്ങളില് അനുഭവിച്ച് തീർക്കണം. ഇവിടെ നമുക്ക് നിർത്താം. 21ാമത്തെ ശ്ലോകത്തില് നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ മാതാജി. അറ്റൻഡൻസ് എന്താ അറ്റൻഡൻസിന്റെ മാതാജി പറഞ്ഞ ക്ലിയർ ആയില്ല. അറ്റൻഡൻസിന്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട് മാതാജി. എല്ലാവരും അറ്റൻഡൻസ് മാർക്ക് ചെയ്തോളൂ കേട്ടോ. മാർക്ക് ചെയ്യാമോ? പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതിൽ ടച്ച് ചെയ്താൽ മതി. എവിടെയാ ടച്ച് ചെയ്യണ്ടേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടോ? ചാറ്റ് ബോക്സിലുണ്ട്, ലിങ്ക് വന്നിട്ടുണ്ട്. അപ്പൊ അതിലൊന്ന് ടച്ച് ചെയ്യൂ എല്ലാവരും. ടച്ച് ചെയ്യുമ്പോ അതിൽ നമുക്ക് പേര് കൊടുക്കാണ്ടാവും, പിന്നെ ഫോൺ നമ്പർ, ഫോൺ നമ്പർ, ഡേറ്റ് ഓൾറെഡി വരും. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. എവിടെയാ മാതാജി? ചാറ്റ് ബോക്സ് പാർട്ടിസിപ്പൻസിലാണോ? അല്ല, അതിന്റെ അടുത്തുള്ള ചാറ്റ് ബോക്സിലുണ്ട് മാതാജി. ഒന്നും കൂടി ഇട്ടിട്ടുണ്ട്. അതില് ടച്ച് ചെയ്യൂ എല്ലാവരും. ടച്ച് ചെയ്യൂ. ഏതിലാ? ഒന്ന് ടച്ച് ചെയ്താ മതി. ഗൂഗിൾ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ? അപ്പൊ അതില് നമ്മളെ നെയിം കൊടുക്കാനുണ്ടാവും, ഫോൺ നമ്പറും കൊടുക്കാനുണ്ടാവും, ഡേറ്റ് ഓൾറെഡി അങ്ങനെ വരും. അങ്ങനെ ഓട്ടോമാറ്റിക് ആയിട്ട് ഇന്നത്തെ ഡേറ്റ് വരും. എന്നിട്ട് സബ്മിറ്റ് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ചെയ്യാത്തവര് പറയണേ, കിട്ടാത്തവര് പറയണം കേട്ടോ. ഞാൻ ചെയ്തില്ല മാതാജി.
സബ്മിറ്റ് ചെയ്തു മാതാജി. ഞാൻ ചെയ്തിട്ടില്ല ചെയ്തില്ല. മാതാജി. ഗ്രൂപ്പിൽ ഇട്ടാ മതി കേട്ടോ, ചെയ്യാത്തവരെ സമയം പോവല്ലേ. എനിക്ക് മനസ്സിലായില്ല ഏതിലാ ഞാൻ ടിക്ക് ചെയ്യേണ്ടതെന്ന്. ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് മാതാജി. രാജശ്രീ. അതില് പോയി കഴിഞ്ഞാൽ നേരെ നെറ്റിലേക്ക് പോകും. മിനി കേവി സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചെയ്യാത്തവര് ഗ്രൂപ്പിൽ പറഞ്ഞാ മതി, അവരുടെ ഞാൻ ഇടാം. ഹരേ കൃഷ്ണ. ഞാൻ ചെയ്തില്ല മാതാജി. ആയിക്കോട്ടെ, ഗ്രൂപ്പിലിടൂ. നമ്മുടെ ടൈം കളയണ്ടല്ലോ. ചെയ്തവര് ചെയ്തോളൂ, പറ്റുന്നവര് ചെയ്തോളൂ, അല്ലാത്തവര് ഗ്രൂപ്പിലിടൂ കേട്ടോ. ചെയ്തില്ല. ഞാൻ ചെയ്തില്ല മാതാജി. ഗ്രൂപ്പിൽ ഇട്ടാ മതി. ഹരേ കൃഷ്ണ. അപ്പോ ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ചെയ്തില്ല. അത് ഗ്രൂപ്പിൽ പേരിട്ടാ മതി എന്നല്ലേ പറയണേ. ഇന്നലെ ഇന്നത്തെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം. മാതാജി, ഇന്നലെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അറ്റൻഡൻസ് ഇന്നലെ ഉണ്ടായിരുന്നോ മാതാ? ഇന്നലത്തെ അറ്റൻഡൻസ് എന്താ ഞാൻ ചെയ്തില്ല ചെയ്തത്? മാതാജി, എനിക്ക് അറിയുന്നില്ല. ഇന്നലെ എനിക്ക് attendance അറിയാം. ഉണ്ടായിരുന്നോ? മാതാജി ഞാൻ ചെയ്തില്ല, എനിക്ക് അറിയുന്നില്ല. എനിക്ക് സെയിം തന്നെ. മാതാജി ഒരു ഡൗട്ട്, സംശയം ആ, ചോദിച്ചോളൂ. മാതാജി. എനിക്ക് ഈ ഭാഗവതം ഭാഗവത സപ്താഹത്തിൽ പോയപ്പോ അവിടുന്ന് ഒരു നറുക്കെടുപ്പിൽ ഒരു വലിയ ശ്രീകൃഷ്ണ വിഗ്രഹം, എന്റെ അത്രയുള്ള ഫൈബറിന്റെ വിഗ്രഹം കിട്ടിയിരുന്നു. അത് വീട്ടിൽ വെക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ? എന്താ, നല്ലതല്ലേ, വെക്കണല്ലോ. ആ, അല്ല ചിലര് പറയുന്നത് അത് വെച്ച് പിന്നെ അതിൽ ശക്തി വരും, അങ്ങനെയാവും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നു. ഏയ്, ഇല്ലല്ലേ? അങ്ങനെയൊന്നും അന്ധവിശ്വാസത്തിന്റെ കൂടെ ഒന്നും ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും പാടില്ല. ഭഗവാനെ എവിടെ അത് വെച്ചാലും ഞാൻ നമുക്ക് ക്ലിക്ക് വീട്ടിലെവിടെ ചെയ്തില്ല, എനിക്ക് അറിയില്ല മാതാജി. ഞാൻ ക്ലിക്ക് ചെയ്തില്ല, എനിക്ക് അറിയില്ല. ആ ഗ്രൂപ്പിൽ ഇട്ടാ മതി മാതാജി. ഇന്ന് പഠിച്ച വരയ്ക്കുള്ള ചോദ്യോത്തരങ്ങൾ ഇന്ന് നോക്കുന്നുണ്ടോ? നോക്കാം മാതാജി. എഴുതിയവര് വായിക്കോ എന്നാല്? ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ: ആ, പരമാത്മാവ്, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ആ, എല്ലാവരും നോട്ട് ചെയ്തില്ലേ? അടുത്ത ചോദ്യം. പാർത്ഥൻ എന്നറിയപ്പെടുന്നത് ആര്, എന്തുകൊണ്ട്? രണ്ടാമത്തെ ഭഗവാൻ എന്ന അല്ല, ഭഗവാൻ എന്ന വാക്കിനെ നിർവചിക്കുന്നത് എങ്ങനെ? എങ്ങനെയാ? സമ്പത്ത്, യശസ്, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ ആണ് ഭഗവാൻ. അതാരോ നിർവചിച്ചതെന്ന് നമുക്കറിയാം അല്ലെ? പരാശരമുനി. ആ, വ്യാസദേവരുടെ പിതാവ്. ഇനി പാർത്ഥൻ എന്നറിയപ്പെടുന്ന ആര്? അർജുനൻ. ആര്യാ? അർജുനൻ. അർജുനൻ പൃഥയുടെ പുത്രനായതുകൊണ്ടാണ് പാർത്ഥൻ എന്നറിയപ്പെടുന്നത്. പാർത്ഥൻ എന്ന് പറയണേ. അപ്പൊ ചോദിക്കാം, യുധിഷ്ഠിരനും ഭീമനും പാർത്ഥന്മാരല്ലേ എന്ന് ചോദിക്കാൻ വേണമെങ്കിൽ. പക്ഷെ ഇവിടെ കൃഷ്ണന്റെ ഡിയറസ്റ്റ് ഫ്രണ്ട് അർജുനൻ ആയതുകൊണ്ട് അർജുനനെ പാർത്ഥൻ എന്നിങ്ങനെ വിളിക്കുന്നു. പിന്നെ വൈദിക നിയമം അനുസരിച്ച് എങ്ങനെയുള്ള ഗുരുവിനെ ഉപേക്ഷിക്കാം? വൈദിക നിയമമനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അതെ, ദുഷ്കർമ്മം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. പിന്നെ ഭൗതിക ജീവിതത്തിൽ അനുഭവിക്കുന്ന 4 തരം ക്ലേശങ്ങൾ ഏതാ? ജനനം, മരണം, വാർദ്ധക്യം, രോഗം. ജനനം, വാർദ്ധക്യം, രോഗം, മരണം. അതെ, ഒരു വ്യക്തി വിജ്ഞാനിയാകുന്നത് എപ്പോഴാ? ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല എന്നറിയുന്ന വ്യക്തിയാണ് ആത്മാവാണ് പ്രധാനം. ഞാൻ ശരീരമല്ല. ഭൗതിക ശരീരത്തിന്റെ അവസ്ഥാന്തരങ്ങളെ ഓർത്ത് അയാൾ വ്യാകുലപ്പെടില്ല. അതെ,
അങ്ങനെയുള്ള മാതാജി ഇത് ആളാണ്. ശരിയാണോന്നൊന്ന് പറയോ? സുഖദുഃഖങ്ങളിൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാതെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്ന വ്യക്തി തീർച്ചയായും മോക്ഷപ്രാപ്തിക്ക് അർഹനാകും. അങ്ങനെയുള്ള 7ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവാ. 7 തന്നെ പറഞ്ഞു. മുക്തിക്ക് അർഹനാണെന്നുള്ള ചോദ്യത്തിന് അതന്നെ ഉത്തരം. അതന്നെ. ഒന്നുകൂടി പറയൂ പ്ലീസ്. സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത ഒരുപോലെ സഹിക്കാൻ കഴിയുന്ന വ്യക്തി തീർച്ചയായും മോക്ഷപ്രാപ്തിക്ക് അർഹനാകും. ശ്ലോകം 15. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ശരീരം ആത്മാവിന് നിരന്തരം നാശമില്ല, ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു. നശിക്കുന്നു. ആത്മാവ് ശാശ്വതമാണ്. ശരീരത്തിന് നിലനിൽപ്പില്ല. ദേഹം നശിക്കും, ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നു, ആത്മാവിന് മാറ്റമില്ല. തെറ്റാണ്. ശരീരം നശിക്കുന്നതാണ്, ആത്മാവ് ആത്മാവ് നശിക്കുന്നതല്ല. ശാശ്വതമാണ്. ആത്മാവിന്റെ വലിപ്പം എത്രയാണ്? ഒരു മുടിനാഴികയുടെ തുമ്പിന്റെ 10,000-ത്തിലൊരംശം. ആത്മാവിന്റെ സവിശേഷതകള് മുഴുവൻ എന്ന് പറഞ്ഞിട്ടില്ല അല്ലെ? ഇന്നത്തെ ശ്ലോകത്തില് കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്, ആർക്കും നശിപ്പിക്കാൻ കഴിയില്ല. ശരീരം നശിച്ചാലും ആത്മാവിന് നാശമില്ല. നാശമില്ല. അതൊക്കെ എഴുതാം. പിന്നെ ഇനി അടുത്ത ദിവസം എടുക്കുമ്പോഴാണ് ബാക്കി ചോദ്യം വരുള്ളൂ. ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? സമനില കൈ വിടാത്ത വ്യക്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നില്ലേ? ഓ മനസ്സിലാവുന്നുണ്ടോ? ഉണ്ട്. വേറെന്തെങ്കിലും സംശയം ഉണ്ടോ? ഇല്ല. ഇല്ല. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാട്ടോ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ മാതാജി.